ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ ഒരു ലോ കാർബ് ഡയറ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. വളരെ സിമ്പിളാണ്. ഇതിപ്പം ചിക്കൻ സോസേജ്, അതിലേക്ക് ഒലിവ് ഓയിൽ ആൻഡ് കുറച്ച് ചില്ലി ഞാൻ ഇട്ട് കണ്ടു. അതിലേക്ക് ലേഡീസ് ഫിംഗർ ഇട്ടു, പിന്നെ ക്യാബേജ് ഇട്ടു, ക്യാപ്സിക്കം ഇട്ടു. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഒരുമിച്ച് ഇളക്കും. അതിലേക്ക് കുറച്ചും കൂടി ഗാർലിക്കും ഞാനിടും. ഇതെല്ലാം പിന്നെ അതിലേക്ക് ഓഫ് കോഴ്സ് കറി ലീഫ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് സോത്തേ ചെയ്യും. ഈ മഷ്റൂമും പിന്നെ ലീവ്സ് എന്ന് പറഞ്ഞാൽ എനി ലീവ്സ്, ചീരയാവാം, മേത്തിയാവാം, എനിത്തിങ്. ബട്ട് ലീവ്സ് ആർ വെരി ഗുഡ് ഫോർ ഹെൽത്ത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ലാസ്റ്റ് ഇടുള്ളൂ, കാരണം അത് ഓവർ കുക്ക്ഡ് ആവാതിരിക്കാനായിട്ട്. സോ ഇതിനൊന്ന് ഒരുമിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് സോത്തേ ചെയ്തതിന് ശേഷം കേട്ടോ. പിന്നെ എൻ്റെ ഉപ്പിടുന്ന രീതി വേണമെങ്കിൽ നിങ്ങൾ കണ്ടോ, കാരണം ബാച്ചിലേഴ്സ് ആകുമ്പോൾ ഉപ്പ് തോന്നിയ പോലെ ഇട്ട് കൊളാക്കണ്ട. ഇത് ഞാൻ എൻ്റെ തവയിലേക്കൊന്ന് ഇട്ടിട്ട്, തവയും പോട്ടെ, ഈ സ്പെച്ചുലയിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് ഈവൻലി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. പിന്നെ അതിലേക്ക് ബ്ലാക്ക് പെപ്പർ ഇടും. ഞാൻ ഈ ഒരു ബ്രാൻഡാണ് വാങ്ങിക്കാറ്, കേയ എന്നൊരു ബ്രാൻഡ്. ദാറ്റ്സ് ഗുഡ്. ഉപ്പ് നമ്മൾ ആദ്യമേ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് ഇടരുത്. കാരണം പിന്നീട് നമുക്ക് ടേസ്റ്റ് അനുസരിച്ച് വേണമെങ്കിൽ ഒന്ന് സോൾട്ട് എൻഹാൻസ് ചെയ്യണമെങ്കിൽ ഇടാം. പിന്നെ ഇത് കേട്ടോ, എൻ്റെ സോസേജ് ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ, ഫ്രീസറിൽ നേരെ ഇടുന്നതാണല്ലേ, ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ ഞാൻ അതിനൊന്ന് കട്ട് ചെയ്യും. പിന്നെ നൗ ഇറ്റ്സ് ടൈം ഫോർ മഷ്റൂം. ഓക്കെ, ഒരുവിധം ആയിട്ടുണ്ട്. ഇപ്പോൾ മഷ്റൂം ഒന്ന് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് കുറച്ചും കൂടി ഇളക്കും. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് മൂടി വയ്ക്കാൻ. കണ്ടോ, കുറച്ചൊന്ന് മൂടി വയ്ക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഇതിടാനുള്ള സമയമായി, ലീവ്സ് ഇടാനുള്ള സമയമായി. സോ ഇത് ഏകദേശം പ്രിപ്പയർ ആയിട്ടുണ്ട്. ഇതിലേക്ക് ലീവ്സ് ഇടുന്നു. ലീവ്സ് മറക്കരുത്, ഏറ്റവും അവസാനമേ ഇടുള്ളൂ. കാരണം ലീവ്സ് ഓവർ കുക്ക്ഡായി കഴിഞ്ഞാൽ അതിൻ്റെ സ്വാഭാവികമായൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടരുത്. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. സോ ലീവ്സൊക്കെ നല്ല പ്രോപ്പറായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു വളരെ ലോ കാർബ് ഫുഡാണ്. പ്രോട്ടീനും കുറച്ച് ഫാറ്റൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഉപ്പ് ഞാൻ ആഡ് ചെയ്യാണ് കേട്ടോ. അത് നേരത്തെ പോലെ നേരിട്ട് സ്പൂണിൽ നിന്ന് നമ്മുടെ തവയിലേക്ക് ഇടുന്നതിനേക്കാൾ ഉപരി ഈ നമ്മുടെ സ്പാറ്റുലയിലേക്ക് ഇടുമ്പോൾ അതൊന്ന് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും വേണം, താല്പര്യമില്ലെങ്കിൽ മഞ്ഞൾ ഇടണമെന്നില്ല. പക്ഷേ ഞാൻ മഞ്ഞളിടും, ബിക്കോസ് മഞ്ഞൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ. സോ ഞാൻ ലാസ്റ്റ് അല്പം മഞ്ഞളിടും. അങ്ങനെ ഈ ഒരു സാധനത്തിൻ്റെ ഏകദേശം പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും വിളിക്കാനായിട്ട് പേരൊന്നും പറയാൻ പറ്റത്തില്ല. കുക്ക്ഡായി, യെസ്, നല്ല ആവി വന്നു. ഇതിനെ നേരെ പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇനിയുണ്ട് കളി. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ വലിയ ഷെഫൊന്നുമല്ല, അതിൻ്റെ ബ്യൂട്ടി ഒന്നും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ബട്ട് യെസ്, ഐ ആം എ ഫുഡി. അപ്പം നല്ല ടേസ്റ്റിൽ കഴിക്കുക എന്നുള്ളത്, ദാറ്റ് ഈസ് ദി അൾട്ടിമേറ്റ്. സി ദിസ് ഇസ് ഡൺ. നെക്സ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ദിസ് ഇസ് ഹൗ ഐ മേക്ക് ഇറ്റ്. ഏതോ രാജ്യത്തിൻ്റെ ഭൂപടം പോലെ ഉണ്ട് അല്ലേ. ബട്ട് എനിവേ, അല്പം ഉപ്പും അല്പം കുരുമുളക് പൊടിയും ഇടും. പക്ഷെ അതിനു മുമ്പ് ഒരല്പം ഡ്രൈ ആവാതിരിക്കാനായിട്ട് ഞാൻ ചെറുതായിട്ട് ഒരല്പം, സാധാരണ നേരത്തെ ഉണ്ടായിരുന്ന അതേ ഓയിലിൽ തന്നെയാണ് ചേർ, പക്ഷേ ഇതിൽ ഒരല്പം ഓയിൽ കുറവാന്ന് തോന്നി. എന്നാൽ അന്ന് കുറച്ച് ഓയിലിട്ടിട്ട് റെഡിയാക്കുന്നു. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടേക്കാം. ടിപ്പിക്കൽ ബാച്ചിലർ കുക്കിംഗ്. വേറെ ഇതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ഇറ്റ്സ് എ വെരി സിമ്പിൾ തിങ്. ഞാൻ പിന്നെ കേട്ടോ, ദാറ്റ്സ് ഇറ്റ്, നത്തിങ് മോർ. ഒന്ന് മറിച്ചിടുന്നു. യെസ്, നൗ ഇറ്റ്സ് റെഡി ടു ഈറ്റ്. എൻ്റെ സൈഡിൽ വയ്ക്കുന്നു. വേറെ ഒന്നുമില്ല. വെരി വെരി സിമ്പിൾ. നൗ ഇറ്റ്സ് ടൈം. ലോ കാർബ് ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. സോ ഇന്നിപ്പം സൺഡേ ആണ്, അപ്പം ഒരു വർക്കിംഗ് ഡേ അല്ല. വർക്കിംഗ് ഡേ അല്ലാത്തപ്പോൾ ഞാൻ
തീർച്ചയായിട്ടും വൺ ടൈമാണ് ചിലപ്പം ഞാൻ ഭക്ഷണം കഴിക്കാറ്, പാർട്ട് ഓഫ് മൈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഒരുമിച്ച് കഴിക്കും. അതുകൊണ്ട് കുറേ ഗുണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഐഡിയകൾ തന്ന്, പക്ഷേ അതുകൊണ്ട് ബെനിഫിറ്റ്സും എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഐ എം ഏബിൾ ടു മെയിൻറ്റെയിൻ മൈ വെയ്റ്റ്. ഒറ്റയ്ക്ക് താമസിക്കുന്നപ്പോൾ അതിൻ്റെ ഒരു ഹെൽത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ. സോ അതിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. സോ ഇന്ന് ഞാൻ കഴിക്കുന്നത് വളരെ ലോ കാർബായിട്ടുള്ള, കാർബ് ഇല്ലെന്ന് തന്നെ പറയാം, പ്രോട്ടീനും കുറച്ച് ഫാറ്റൊക്കെ ഉള്ള വെജിറ്റബിൾസും മുട്ടയും ചിക്കൻ സോസേജും, മുട്ട എന്ന് പറഞ്ഞാൽ താറാമുട്ട, ചിക്കൻ സോസേജൊക്കെ ഉള്ള ഒരു കോമ്പിനേഷൻ. ആൻഡ് ഇറ്റ് ഈസ് വെരി ടേസ്റ്റി. എക്സലൻറ്റ്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണ്. ടേസ്റ്റിയാണ്. ഇത് കഴിച്ച വയറ് നിറയും, നമുക്കൊരു ഗിൽറ്റി ഫീലിങ്സും ഇല്ല. സാധാരണ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൽ കൂടെ കയറിയ സാധനങ്ങളെല്ലാം ബേൺ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെടണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അതൊന്നുമില്ല ഇങ്ങനത്തെ ഭക്ഷണത്തിൽ. എന്നാൽ ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റാണ്. മഷ്റൂം, ക്യാബേജ്, ക്യാപ്സിക്കം, ലേഡീസ് ഫിംഗർ, നമ്മുടെ വെണ്ടയ്ക്ക, പിന്നെ ചീര, പിന്നെ ഗാർലിക്, ഉപ്പ്, കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി. അത് മഞ്ഞൾപ്പൊടി നല്ലതാണ് ശരീരത്തിന്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്കിഷ്ടമാണ്. പിന്നെ ഒരു താറാമുട്ട. ഇതെല്ലാം സോത്തെ ചെയ്തത് ഓലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ വേണം നിർബന്ധമൊന്നുമില്ല. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം, ഘീ ഉപയോഗിക്കാം. സോ ഹാവ് എ നൈസ് ബ്രഞ്ച്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഓഫ് കോഴ്സ് വൺ തിങ് ഈസ് മിസ്സിങ്, ഗ്രീൻ ചില്ലി. ജസ്റ്റ് ടു ആഡ് ദ സ്പൈസ്, ജസ്റ്റ് മേക്ക് ഇറ്റ് ഹോട്ട്. ഐ ലവ് സ്പൈസ്. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഇടാം. എൻ്റെ പ്രസൻറ്റേഷനൊന്നും അത്ര ഭംഗിയൊന്നും ആയിരിക്കില്ല, പക്ഷേ വൺ മോർ തിങ്, കറി ലീഫ് ഇറ്റ്സ് എ മസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഫോർ മൈ ഫുഡ്. Let me enjoy my food. Thank you.